ജയറാം എന്നല്ലേ പേര്? ജയറാം എത്ര കാലായി കലാഭവനില് തുടങ്ങിയിട്ട്? കലാഭവനില് വന്നിട്ട് 3 വർഷം കഴിഞ്ഞു. 3 വർഷം കഴിഞ്ഞു. 84 സെപ്റ്റംബറിൽ ഒന്നാണ്. ഇതിനു മുമ്പ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളേജിൽ ബസ് പിടിച്ച് പഠിക്കുമ്പോ എന്റെ മിമിക്രിക്കൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. നേരത്തെ യൂണിവേഴ്സിറ്റി ലെവലിലൊന്നും കോമ്പീറ്റ് ചെയ്തിട്ടില്ല. ഇന്റർ കോളേജ് ഫസ്റ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ സെപ്പറേറ്റ് പ്രോഗ്രാമിലൊക്കെ പോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് യേശുദാസിന്റെ കൂടെ പ്രോഗ്രാം പോയിട്ടുണ്ട് കൂടെ. അങ്ങനെ ഒരു 3-4 വർഷം നടന്നു. പിന്നെ കലാഭവനില് വന്നു. 3 വർഷം കഴിഞ്ഞു. നിങ്ങള് ആദ്യമായിട്ട് ഈ മിമിക്രി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു കഴിവ് എന്നത് എനിക്കുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള ഒരു ഉൾവിളി ഉണ്ടായിട്ടുള്ള ആദ്യത്തെ അനുഭവം ഉണ്ടല്ലോ, അതിനെ പറ്റി ഒന്ന് പറയാമോ? പ്രത്യേകിച്ച് ഉള്ളൊന്നുമില്ല. എന്നാലും ചെറുപ്പം മുതലേ ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യാന്ന് പറഞ്ഞ വലിയ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള സംഗതിയായിരുന്നു. ചെറുപ്പകാലം പറയുമ്പോൾ എനിക്കൊരു 4 വയസ്സ് 5 വയസ്സുള്ളപ്പോ പോലെ വീട്ടിലാരെങ്കിലും ബന്ധുക്കൾ വരികയാണെങ്കിൽ മെയിൻ അവിടുത്തെ ഫംഗ്ഷൻ എന്താണെന്ന് വിചാരിച്ചാൽ വീട്ടിലുള്ളവരെ പോലെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുക. അവിടുത്തെ പ്രധാന കഥാപാത്രം ഞാനാണ്. എന്റെ ഫാദറിനെ, മദറിനെ, എന്റെ ബ്രദേഴ്സിനെ, കസിൻസിനെ എല്ലാവരും ഞാൻ അതേപോലെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കും. ഈവൻ മദറിനെ പോലെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കും. അങ്ങനെയാണ് അവരെല്ലാവരും എൻജോയ് ചെയ്യും. ചെറുപ്പം മുതലേ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അതാണ് തുടക്കം. അതാണ് തുടക്കം. പിന്നെ കലാഭവന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ കുറിച്ച് നമ്മുടെ കേരളത്തിലെ കലാകാരന്മാരുടെ ഭാവി എങ്ങനെ കലാഭവനിലൂടെ പ്രയോജനപ്പെടുത്താം എന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അത് പറഞ്ഞാൽ കലാഭവൻ എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ നിന്നല്ല, ഓൾമോസ്റ്റ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയാം കലാപരമായിട്ട്. കാരണം വർഷങ്ങളായി തുടങ്ങിയിട്ട് അച്ഛൻ തന്നെയാണ് ഇന്ന് നോക്കി നടക്കുന്നത്. യേശുദാസ്, ജോളി എബ്രഹാം, ജൻസി, സുജാത, ഇത്ര വലിയ ഗായകരൊക്കെ അവിടെ പഠിച്ചു പോയിട്ടുണ്ട്. 10,500 സ്റ്റുഡൻസ് മാസം അവിടെ പഠിക്കുന്നുണ്ട്. എല്ലാ ഇൻസ്റ്റിറ്റ്യൂൻസും ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം കലാഭവൻ പോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്ന അവൻ്റെ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമായിരിക്കും എന്നത് ഞാൻ കരുതുന്നു. നിങ്ങൾ ഇപ്പോൾ പുതുതായിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ഐറ്റംസാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്? ഇനി പുതിയ മിമിക്രിയിൽ എന്തൊക്കെ മേഖലകൾ, പുതിയ മേഖലകൾ എന്തെങ്കിലുമൊക്കെ? പുതിയ മേഖല എന്ന് പറയുന്നത് ലാസ്റ്റ് ടൈം വന്നിട്ട് ഞങ്ങൾ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ അവതരിപ്പിച്ചു. ഇത്തവണ ഉണ്ടായിരുന്നു. ഏതായാലും അടുത്ത പ്രാവശ്യത്തേക്ക് വരുമ്പോൾ റിപ്പീറ്റേഷൻ വരാത്ത രീതിയിൽ പുതിയ പുതിയ ഐറ്റംസ് തീർച്ചയായിട്ടും ആഡ് ചെയ്യും. നിങ്ങൾ കൂടുതലായിട്ട് പ്രകൃതി ശബ്ദങ്ങളാണോ അതല്ല മനുഷ്യന്റെ ശബ്ദങ്ങളാണോ ഏതാണ് കൂടുതലായിട്ട് അനുകരിക്കാൻ നിങ്ങൾക്ക് അനായാസമായിട്ട് ചെയ്യാൻ കഴിയുന്നതും ഇഷ്ടപ്പെടുന്നതും ഒക്കെ ആയിട്ടുള്ളത്? ഇഷ്ടപ്പെടുന്നത് പ്രകൃതിയിലെ ശബ്ദം അങ്ങനെയില്ല, എന്നാലും കുറച്ചൊക്കെ ചെയ്യാറുണ്ട്. എന്നാലും മെയിനായിട്ട് സിനിമ ആക്ടേഴ്സിനെ ഒക്കെ ഇമിറ്റേറ്റ് ചെയ്യുക, അത് ഇൻട്രസ്റ്റഡ് ആണ്, കാണിക്കാറുണ്ട്, കുറച്ചൊക്കെ സക്സസ് ആവാറുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്നായി എന്ന് തോന്നുന്ന നിങ്ങളുടെ തന്നെ ഒരു അവതരണത്തിനെ കുറിച്ച്? അങ്ങനെ നമ്മൾ പറയുന്നത് അല്ല, നിങ്ങൾക്ക് തന്നെ പൊതുവെ ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യുന്നത് നന്നാവാറ്, പൊതുവെ സംതൃപ്തി എനിക്ക് തോന്നാറ്. ഇപ്പം ഞാനൊരു കാര്യം ചെയ്താൽ എനിക്ക് നല്ല സംതൃപ്തി തോന്നുന്ന ഒരു അവസരം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവും. അതേപോലെ നിങ്ങൾ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്നതിലൊരു ഓൾമോസ്റ്റ് 50% നന്നാവുന്നുള്ളതെന്നാണ് തോന്നുന്നത് മനസ്സിലുള്ളത്. ഇപ്പൊന്നിലൊക്കെ അവതരിപ്പിച്ച പരിപാടികളിലൊക്കെ ഇവിടുത്തെ ഓഡിയൻസിന്റെ പ്രതികരണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഓഡിയൻസിന്റെ പ്രതികരണം അവരെ ഒന്നും പറയാൻ, കാരണം ഇത് ഓഡിറ്റോറിയം വന്നിട്ട് ടൈറ്റ് പാക്കഡ് ആയിരുന്നു. ഒന്ന് വേറെ വെന്റിലേഷൻ ഒന്നുമില്ല, എയർ പുറത്തു പോകാൻ ഭയങ്കര ഒരു എക്കോ അനുഭവപ്പെട്ടു. സ്റ്റേജിൽ നമുക്ക് തന്നെ ഡയലോഗ് ഐറ്റംസ് ഒക്കെ പ്രസന്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. സ്പീഡിലെ ഡയലോഗ് പറഞ്ഞാൽ ആർക്കും ഒന്നും മനസ്സിലാവില്ല. ഇവൻ പതുക്കെ അനൗൺസ്മെന്റ് പറഞ്ഞിട്ട് പോലും ആർക്കും തിരിയുന്നില്ല. അപ്പോൾ ശരിക്കും ഒരു മിമിക്രി കളിക്കുന്ന ഒരു ഇമോഷൻ അല്ല കളിച്ചത് ഞങ്ങൾ. ജയറാമിന്റെ അടുത്ത പരിപാടികൾ എന്തൊക്കെയാ? പുതിയ സിനിമ ഓഫറുകൾ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ഇതിന് മുമ്പ് ഏതെങ്കിലും പടത്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇതിനൊക്കെ പടത്തിലൊന്നും വർക്ക് ചെയ്തിട്ടില്ല. സ്റ്റേജിലായാലും പുറത്തായാലും ഏതൊരു കലാകാരന്റെ അവസാന ലക്ഷ്യം സിനിമയായിരിക്കും. എല്ലാവർക്കും മനസ്സിലാഗ്രഹം ഉണ്ടാവും, നടക്കണമെന്നില്ല. എന്നാലും തിയേറ്ററിൽ ഒന്ന് ട്രൈ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഏതോ ഒരു ഓഫർ കിട്ടിയിട്ടുണ്ടോ എന്തോ ഒരു ഊഹം കേട്ടതായിട്ട് ഞാൻ പറയുന്നതുകൊണ്ട് വിരോധം ഉണ്ടെങ്കിൽ അത് വ്യക്തമാക്കാൻ. അല്ല, ഈ സിനിമാ ഫീൽഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇന്ന് ചാൻസ് വരും എന്ന് പറയും, നാളെ ചെല്ലുമ്പോൾ ഏത് ചെയ്യാൻ അറിയില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ നേരത്തെ എനിക്കൊരു ചാൻസ് കിട്ടിയിട്ടൊന്നും പറഞ്ഞിറക്കുന്നില്ലെന്നല്ലേ, കിട്ടിക്കഴിഞ്ഞിട്ട് പറയാന്ന്. പിന്നെ മിമിക്സ് പരേഡ് എന്നതിനെ കുറിച്ച് നമുക്ക് എന്താ പറയാനുള്ളത്? അത് ജനങ്ങളെ എങ്ങനെ സംതൃപ്തരാക്കുന്നു? മിമിക്രിയുടെ ഒരു
എന്താ പറയാ, മിമിക്രി ഒറ്റയ്ക്കൊക്കെ പണ്ട് കാലത്ത് കാണിച്ചിരുന്നു, കോഴിയുടെ ശബ്ദം കാക്ക അരയുന്ന പോലെ. അതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് പലരും അവതരിപ്പിച്ചു. രണ്ടുപേരായിട്ട് ചെയ്യുന്നുള്ള മിമിക്രികൾ ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മിമിക്സ് പരമായിട്ട് രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ സൗണ്ട് സിസ്റ്റം, ലൈറ്റ് അറേഞ്ച്മെന്റ് എല്ലാം വെച്ചിട്ട് കേരളത്തില് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നത് മിമിക്സ് പരമായിട്ട്. പിന്നെ നിങ്ങള് ഈ മിമിക്രി ഫീൽഡിലേക്ക് വരുന്ന അവസരത്തിൽ കേരളത്തിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്ന ഈ കലാകാരന്മാർ ആരൊക്കെയാണ്? ഈ ഫീൽഡിലെ കലാകാരന്മാർ അറിയപ്പെട്ടുകൊണ്ടിരുന്നത് ആലപ്പി അഷപ്പ് ഉണ്ടായിരുന്നു, സൈനുദ്ദീൻ, ഹക്കീം, അഷ്റഫ്, ഇവരൊക്കെയായിരുന്നു ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്. കേരളത്തിൽ ഈ മിമിക്രി ആദ്യമായിട്ട് അവരൊക്കെയാണ് രംഗത്ത് കൂടുതൽ കൊണ്ടുവന്നത്. ആരായിരിക്കും? കൊച്ചിൻ അനീഫ ഉണ്ട്, ആലപ്പി അഷ്റഫ്, പിന്നെ ഡയറക്ടർ ഫാസിൽ, നെടുമുടി വേണു, ഇവരൊക്കെയായിരുന്നു. നെടുമുടി വേണു ഫാസിലായിരുന്നു ആദ്യത്തെ കമ്പനി. അവരുടെ പ്രോഗ്രാംസ് ഒക്കെ ചെറുപ്പത്തിലേ കണ്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊരു നല്ലൊരു കലാരൂപമായിട്ട് കൊണ്ടുവരാം എന്നൊരു തോന്നൽ നിങ്ങൾക്ക് അന്നേ മനസ്സിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് കൂടുതൽ നല്ലൊരു അവസരം കിട്ടിയത് ഈ കലാഭവനിൽ വന്നിട്ടാണ്. തീർച്ചയായിട്ടും. പിന്നെന്താ നിങ്ങൾക്ക് പ്രധാനമായിട്ട് ഓഡിയൻസിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ എന്റെ ചോദ്യം ഇല്ലാതെ നിങ്ങൾക്ക് പറയാം. ഒന്നുമില്ല പ്രത്യേകിച്ച്. ഒന്നുമില്ല. പിന്നെ എനിക്കൊരു പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത് നിങ്ങളുടെ സൈനുദ്ദീനുമായിട്ട് ഞാൻ രണ്ടു വാക്ക് ചോദിച്ചോക്കട്ടെ. ശരി, താങ്ക് യു. താങ്ക്സ് വെരി മച്ച്.